ഹരേ കൃഷ്ണ മാതാജി ലൈവ് വന്നോ? ഹരേ കൃഷ്ണ മാതാജി ലൈവ് വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. ഞാൻ പറയുന്ന കേൾക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി കേൾക്കാം. കേൾക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീചൈതന്യമീശ്വരം ശ്രീഗുരും ദീനതാരിണം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകലന രഘുനാഥാന്വിതം സം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലന ലളിതാ ശ്രീവിശാഖാന്വിതം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ജനഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ മുതിർന്നവർക്കായുള്ള സദാചാര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വൈഷ്ണവ ആചാരങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യമനിയമങ്ങളിൽ ഒരു മിനിറ്റ് യമനിയമങ്ങളിലെ യമമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. കൃഷ്ണൻ, ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് മുഴുവൻ കാണുന്നില്ലായിരുന്നു, നോക്കിയതായിരുന്നു. അപ്പോ 10 വ്യക്തിപരമായ നിയന്ത്രണങ്ങൾ, മനസ്സേന്ദ്രിയ നിയന്ത്രണം, ഭൗതിക മോചനം എന്നിവയും നിയമം എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ സദ്ഗുണ വികസനത്തിനെന്ന് പഠിച്ചു കഴിഞ്ഞു. അതില് യമത്തില് നമ്മൾ അഹിംസ പഠിച്ചു കഴിഞ്ഞു, മനസ്സാ വാച കർമ്മണ. അതേപോലെ തന്നെ രണ്ടാമത്തെ യമം, ഹരേ കൃഷ്ണ, രണ്ടാമത്തെ യമം ഏതാണ്? സത്യം പറയുക അല്ലെ, ട്രൂത്ത്. അൺലിമിറ്റഡ് ആൻസർ പറഞ്ഞോളൂ. ട്രൂത്ത്, സത്യം, പരമാർത്ഥം, അതെന്താണെന്നും എങ്ങനെ ആയിരിക്കണമെന്നും പഠിച്ചായിരുന്നു. മൂന്നാമത്തത് കളവ് ചെയ്യാതിരിക്കൽ, ആസ്തേയം. സംസ്കൃത പദം ആസ്തേയം എന്നാണ്. അപ്പോ ഒരു തരത്തിലുള്ള കളവും നമ്മൾ ചെയ്യാൻ പാടില്ല. സ്വാർത്ഥ താല്പര്യത്തോട് ഒന്നും ചെയ്യാൻ പാടില്ല. ആരുടെയും മുതൽ കക്കാൻ പാടില്ല, പിടിച്ചു പറിക്കാൻ പാടില്ല. അന്യന്റെ മുതൽ കൈക്കലാക്കുന്നത് ഈശാവാസോപനിഷത്തിന് എതിരായിട്ടുള്ളതാണ്. എല്ലാം ഭഗവാന്റെ ധനം, എല്ലാം ഭഗവാന്റേതാണ്. അപ്പോൾ അവനവന് അർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ കൈവശം വെക്കാവൂ എന്നാണ് ഈശാവാസോപനിഷത്ത് പറയുന്നത്. അപ്പോൾ കടം വാങ്ങരുത്, കഴിയുന്നത്ര കടം വാങ്ങിയ തിരിച്ച് കഴിയുന്നത്ര നേരത്തെ നമ്മൾ തിരിച്ചു നൽകുക. പിന്നെ നമ്മൾ ബ്രഹ്മചര്യത്തെ കുറിച്ച് പഠിച്ചു. അതൊരു ദൈവിക പെരുമാറ്റമാണ്. നമ്മൾ 4 ആശ്രമങ്ങളില്, വർണ്ണാശ്രമത്തില് ആദ്യത്തെ ആശ്രമമായിട്ട് ബ്രഹ്മചര്യം പറയുന്നുണ്ട്. 25 വയസ്സ് വരെ വിദ്യാഭ്യാസ കാലഘട്ടമാണ്. അത് കഴിഞ്ഞ് ഗാർഹസ്ഥ്യത്തിലേക്ക് കയറിയാലും ഗൃഹസ്ഥ ജീവിതത്തിലും നമ്മൾ സത്യസന്ധതയും വൈവാഹിക ജീവിതത്തിൽ നമ്മൾ സത്യസന്ധതയും എല്ലാം കാണിക്കണം. ഭാര്യ ഭർത്ത ബന്ധത്തില് സത്യസന്ധത ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലൊക്കെ പഠിച്ചു ദാമ്പത്യ ജീവിതം ആണെങ്കിലും കൃഷ്ണാവബോധ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ദാമ്പത്യത്തിൽ ഏർപ്പെടുന്നത് എന്നാണ്, ലൈംഗികതയിൽ ഏർപ്പെടുന്നത് എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് ലൈംഗികത അത് ബ്രഹ്മചര്യത്തിന് വിരുദ്ധമായിട്ടാണ് വരുന്നത്. അപ്പൊ ചിന്ത, പ്രവൃത്തി, വാക്ക്, ഇതിലെല്ലാം നമ്മൾ എന്ത് പ്രകടിപ്പിക്കണം? സത്യസന്ധത ഭാര്യ ഭർത്തൃ ബന്ധത്തിലും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അടുത്ത ക്ഷമ അല്ലെങ്കിൽ സഹനശീലം, അത് നമ്മൾ പഠിച്ചതാണ്. മുതിർന്നവരോടും കുട്ടികളോട് നമുക്ക് ധൃതി വേണ്ട എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ക്ഷമയോടെ ആയിരിക്കണം എല്ലാവരോടും പെരുമാറാനായിട്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മൾ എടുത്തു ചാടരുത്. അങ്ങനെ എടുത്തു ചാടുമ്പോൾ നമ്മൾ വേണ്ടാത്ത തരത്തിലുള്ള സംസാരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെയാകും. മൗനം വിദ്വാനുഭൂഷണം എന്നൊരു ചൊല്ലുണ്ട്. അപ്പൊ നമ്മൾ പല അവസരത്തിലും മൗനം പാലിക്കേണ്ടതായിട്ട് വരും. കുടുംബജീവിതത്തിൽ പ്രത്യേകിച്ചും നമ്മൾ പലപ്പോഴും മൗനം പാലിക്കുന്നതാണ് നല്ലത്. അപ്പൊ പ്രതികരിക്കുന്നത് അത് തക്കതായ സമയത്ത് മാത്രമേ നമ്മൾ പ്രതികരിക്കാവൂ. വാക്കിലും പ്രവൃത്തിയിലും നമ്മൾ ക്ഷമ ഉണ്ടാകണം. എപ്പോഴും നമ്മൾ നിയന്ത്രണ വിധേയമായിരിക്കണം. നമ്മുടെ മനസ്സ്
വാക്ക്, ഇതെല്ലാം നിയന്ത്രണ വിധേയമായിരിക്കണം. ഇതൊക്കെയാണ് നമ്മൾ കുട്ടികളോടും നമ്മൾ ക്ഷമയോടെ, മുതിർന്നവരോടും എല്ലാവരും അതും ക്ഷമയോടെ പെരുമാറണം. അതാണ് സഹനശീലം. അതൊരു സത്വഗുണമാണ് ഈ സഹനശീലം എന്ന് പറയുന്നത്. അടുത്ത ധൃതി എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം വരുന്നത് സ്ഥിരത. നമ്മള് സ്റ്റേബിൾ എന്ന് പറയത്തില്ലേ, സ്റ്റെബിലിറ്റി. അതും എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ ഏത് കാണിക്കണം? സ്ഥിരത ഉണ്ടായിരിക്കണം. നമ്മൾ പറഞ്ഞ വാക്കായിരിക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ അത് ഏതാണ് കാണിക്കുന്നത്? സ്ഥിരതയാണ്. നമ്മൾ ഒരു വാക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കണം. വാക്ക് മാറ്റി പറയരുത്. എപ്പോഴും വാക്ക് മാറ്റി മാറ്റി പറയുന്ന ചിലരുടെ സ്വഭാവമാണ്. അത് നല്ല ഒരു ഗുണമായിട്ടല്ല പറയുന്നത്. ഇതെല്ലാം സത്വഗുണക്കാരുടെ സ്വഭാവമായിട്ടാണ് ഇതൊക്കെ വരുന്നത്. അപ്പോ ഏതാണ് ഇവിടെ ഏത് വെല്ലുവിളി വന്നാലും, നേരിടേണ്ടി വന്നാലും അതെല്ലാം നമ്മൾ സംയമനത്തോടെ നേരിട്ട് ഏതാണ് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും എല്ലാം ഉറച്ചു നിൽക്കണം. നമ്മളുടെ ദൃഢ നിശ്ചയം ഉണ്ടായിരിക്കണം. ഇപ്പൊ കൃഷ്ണാവബോധ ഭക്തിയിലാണെങ്കിലും മറ്റ് നമ്മുടെ പ്രവർത്തനങ്ങളിലാണെങ്കിലും, ഭൗതിക പ്രവർത്തനങ്ങളിലാണെങ്കിലും സ്ഥിരത ഉണ്ടായിരിക്കണം. നമുക്ക് തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. ഇപ്പൊ അർജുനനെ പോലെ, അർജുനൻ നമ്മൾ 1-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു കഴിഞ്ഞതാണ്. അതാണ് ഒരു ഇൻഡിസിഷൻ ആണ് 5-ാമത്തെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്. ഇപ്പൊ ഒരു യുദ്ധവീരൻ, ഒരു ക്ഷത്രിയൻ അവന്റെ കർമ്മം ചെയ്യണം. അപ്പൊ അതിൽ ഉറച്ചു നിൽക്കണം, തന്റെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കണം എന്നതാണ്. ഇപ്പൊ ആധ്യാത്മികതയില് നമ്മൾ ഭയം മൂലം തീരുമാനം എടുക്കാതിരിക്കാൻ നമ്മൾ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ യഥാസമയം തന്നെ ചെയ്യുകയും വേണം. നാളത്തേക്ക് മാറ്റി വെക്കരുത്. നമ്മളൊരു ചൊല്ലുണ്ട്, നാളെ നീള എന്നൊരു ചൊല്ലുണ്ട്. അതേപോലെ തന്നെ പറയും, നമുക്ക് ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് നടത്തിയിരിക്കുക. നമുക്കൊരു പർച്ചേസ് നടത്തണമെന്നുണ്ടെങ്കിൽ വിചാരിച്ചാൽ നമ്മൾ അത് നടത്തും. അതുപോലെ തന്നെയാണ് കൃഷ്ണാവബോധ പ്രവർത്തനവും ഭക്തിയും എന്നാണ് പറയുന്നത്. നമുക്ക് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ അത് നമ്മൾ സ്ഥിരതയോടുകൂടി നിശ്ചയദാർഢ്യത്തോടുകൂടി ചെയ്യണം. എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും അത് നമ്മൾ മറികടക്കണം എന്നാണ് പറയുന്നത്. വേറെ ഒരു ചൊല്ലുണ്ട്, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. നമ്മൾ പല ഒഴിവ് കഴിവുകൾ പറയും. എൻ്റെ വീട്ടിലുള്ള ആളുകൾ അതിന് സമ്മതിക്കുന്നില്ല, അവരുടെ സപ്പോർട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് പേഴ്സണലായിട്ട് ഭക്തി അല്ലാതെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ അതെങ്ങനെയും സാധിക്കും എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അപ്പൊ ഭഗവാന്റെ കാര്യം വരുമ്പം മാത്രം നമുക്ക് ഫാമിലി മെമ്പേഴ്സിന്റെ ഒക്കെ സപ്പോർട്ടില്ല എന്നുള്ള ഒരു ലെയിം എക്സ്ക്യൂസ് അല്ലെ, അത് നമ്മൾ പറയാറുണ്ട്. അപ്പൊ അത് പാടില്ല എന്നാണ്. എല്ലാ വെല്ലുവിളിയും നേരിട്ട് നമ്മൾ ലക്ഷ്യത്തിലെത്തണം എന്നാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്ന ഭഗവാന്റെ ഭക്തിയുത സേവനം. അതിലൂടെ നമ്മൾ എവിടെ എത്തണം? ഭഗവാന്റെ ധാമത്തില് അല്ലെ, പരമദിവ്യോത്തമ പുരുഷന്റെ ധാമത്തിൽ എത്തുക, ഗോലോക വൃന്ദാവനത്തിൽ എത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അത് നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നാണ്. അതേപോലെ തന്നെ അതിന് സ്ഥിര ഉത്സാഹം വേണം എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. മനഃശക്തി വേണം, ധൈര്യം വേണം. അപ്പൊ ഉത്സാഹത്തോടെ, മനഃശക്തിയോടെ, ധൈര്യത്തോടെ വേണം ലക്ഷ്യം നേടണം എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ എക്സ്ക്യൂസുകളെല്ലാം പറയുന്നത്, ഒഴിവഴിവുകളൊക്കെ പറയുന്നത് നമ്മുടെ അലസതയുടെ ഒരു സ്വഭാവം കൊണ്ടാണ്. അപ്പൊ അലസത മാറ്റി എന്ത് ചെയ്യണം? അലസതയ്ക്ക് നമ്മൾ വിട നൽകുക എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ലക്ഷ്യമായ ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഭക്തിയുത സേവനം മുടങ്ങാതെ ചെയ്യുക, സ്ഥിരമായിട്ട് ചെയ്യുക. അതാണ് ഇവിടെ സ്ഥിരത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൗതികതയിൽ മുഴുകാതെ ഭക്തിയുത സേവനത്തിൽ മുഴുകാനാണ് പറയുന്നത്. അതേപോലെ അടുത്ത് വരുന്നുണ്ട്, നാമജപത്തിലൂടെ നമുക്ക് ഈ അലസതയൊക്കെ മാറ്റാൻ സാധിക്കുമെന്നാണ് ഗ്രന്ഥങ്ങള്, ശാസ്ത്ര ഗ്രന്ഥങ്ങളും പ്രഭാതരും പറയുന്നതല്ല. അടുത്ത് വരുന്നത് ദയ അല്ലെങ്കിൽ അനുകമ്പ. അനുകമ്പ എന്ന് പറയുമ്പോൾ മറ്റു ജീവികളോടുള്ള ഒരു നിർവികാരത നമ്മൾ മാറ്റിവെക്കണം എന്നാണ് പറയുന്നത്. നിർവികാരത
അപ്പൊ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഇത് അവളുടെ കാര്യമല്ലേ, ഇത് അല്ലെങ്കിൽ അവന്റെ കാര്യമല്ലേ, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ആളുകളുടെ കാര്യമല്ലേ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നൊരു തോന്നല് പൊതുവെ മനുഷ്യർക്കുണ്ട്. അപ്പൊ അതാണ് നിർവികാരത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നമ്മളെ ബാധിക്കുമ്പോൾ മാത്രമേ നമ്മൾ അതിൽ ശ്രദ്ധ കൊടുത്തുള്ളൂ, ഉത്സാഹത്തോടെ പ്രവർത്തിക്കുള്ളൂ എന്നാണ്. അപ്പൊ അത് പാടില്ല എന്നാണ് ദയ കൊണ്ട്, അനുകമ്പ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു തരത്തില് നിസ്സംഗത പാടില്ല. സഹതാപത്തോടെയാണ് നമ്മൾ എല്ലാവരെയും എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്കും സംഭവിക്കുന്ന അപകടങ്ങളോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളോ നമുക്ക് ഇഷ്ടമല്ലാത്ത, അവർക്കും നമുക്കൊന്നും ഇഷ്ടം ആകാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ അയൽക്കാരനെയും എന്ത് ചെയ്യുക, നമ്മൾ സഹായിക്കുക എന്നുള്ളതാണ്, അനുകമ്പയോടെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ സഹതാപത്തോടെ എല്ലാവരെയും എല്ലാ കാര്യങ്ങളെയും മറ്റുള്ളവരുടെ കാര്യങ്ങളെയും നമ്മൾ വീക്ഷിക്കുക. നമുക്കൊരു കാര്യം വന്ന് മറ്റുള്ളവർ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവർ നമ്മളോട് അനുകമ്പ കാണിക്കണമെങ്കിൽ നമ്മൾ കൃതജ്ഞതാബദ്ധരായിരിക്കുകയും വേണം എന്നാണ്. അപ്പൊ നമ്മൾ കാര്യം കണ്ടു കഴിഞ്ഞാൽ അല്ലെ, നമ്മൾ ചൊല്ലുന്നുണ്ട് കാര്യം കാണുവോളം നാരായണ നാരായണ, അത് കഴിഞ്ഞാൽ എന്താണ് പൂരായണ പൂരായണ എന്നുള്ളതാണ്. അത് പാടില്ല. നമ്മൾ എന്താണ് പാലം കിടക്കുവോളം നാരായണ നാരായണ, അപ്പൊ അത് പാടില്ല. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തു തന്നാൽ അനുകമ്പ കൊണ്ടാണ് സഹായം ചെയ്യുന്നത്, അത് നമ്മൾ അതേ തരത്തിൽ ഉൾക്കൊണ്ട് അവരോട് കൃതജ്ഞത ബദ്ധരായിരിക്കണം. അങ്ങോട്ട് ഒരു കാര്യം വരുമ്പോൾ നമ്മളത് മറന്നു പോകാതെ അവർക്ക് സഹായങ്ങൾ ചെയ്യണം എന്നാണ് പറയുക. അതേപോലെ തന്നെ നമ്മൾ മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങൾ, വൃക്ഷലതാദികൾ എല്ലാവരോടും ദയ കാണിക്കണം, അനുകമ്പ കാണിക്കണം എന്നാണ്. വൃക്ഷങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏതാണ് അങ്ങേയറ്റം ക്ഷമയുള്ളതാണ്, സ്വന്തമായിട്ട് ഒന്നും ഇച്ഛിക്കാതെയാണ്, ഫലേച്ഛ കൂടാതെയാണ് നമുക്ക് തണൽ തരുന്നതും ഫ്രൂട്ട്സ് തരുന്നതും ഒക്കെ. അപ്പൊ അതാണ് വൃക്ഷത്തിന്റെ ഒരു സ്വഭാവം. അപ്പൊ വൃക്ഷത്തോടും അതേപോലുള്ള മറ്റ് ചെടികളോടും മൃഗങ്ങളോടും നമ്മൾ പെറ്റ് മൃഗങ്ങളെ മാത്രം കൊഞ്ചിക്കും, മറ്റതിനെയൊക്കെ നമ്മൾ ആട്ടി ഓടിക്കും അല്ലെ. എന്ന് വെച്ചാൽ അവരെ വീട്ടിൽ പിടിച്ച് വളർത്തണമെന്നല്ല, അവയെ ഉപദ്രവിക്കാതിരിക്കാം, നമുക്ക് അനുകമ്പപൂർവ്വം അവര് ഉപദ്രവിക്കാതിരിക്കാം എന്നാണ്. അതേപോലെ ഭൂമി, നമ്മളെ വഹിക്കുന്നത് ഭൂമിയാണ്, നമ്മുടെ ഈ ഭാരമെല്ലാം ചുമക്കുന്നത് ഭൂമിയാണ്. ആ ഭൂമിയോടും നമുക്ക് അനുകമ്പ ഉണ്ടായിരിക്കണം. അത് പ്രത്യേകിച്ച് പറയുന്നത് എന്താണ്, നമ്മൾ ഭൂമിയെ അങ്ങേയറ്റം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. വൃക്ഷങ്ങളെ വെട്ടിമുറിക്കുന്നു, വനം എന്ത് ചെയ്യുന്നു, വെടിപ്പാക്കി അവിടെ നമുക്ക് ആവശ്യമുള്ള കൃഷികൾ ചെയ്യുന്നു. അപ്പൊ വന്യമൃഗങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സ്ഥലമാണ് വനം. അത് നമ്മൾ നശിപ്പിക്കുമ്പോൾ അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നു അല്ലെ. അപ്പൊ ഭൂമി ദേവിയോട് പോലും അനുകമ്പ വേണം എന്നാണ്. അത് നമ്മൾ പരിസ്ഥിതി സംരക്ഷണം നമുക്ക് അത്യാവശ്യമാണ്. അത് നമ്മുടെ സുരക്ഷിതത്വത്തിനും അതേപോലെ ഉയർച്ചയ്ക്കും നമ്മുടെ നാശം ഇല്ലാതിരിക്കാനായിട്ട് അത് സഹായിക്കും, പരിസ്ഥിതി സംരക്ഷണം. അപ്പോ ഭൂമിയെയും അതേപോലെ തന്നെ കാടിനെയും പക്ഷിമൃഗാദികളെയും വൃക്ഷങ്ങളെയും ഒക്കെ നമ്മൾ സംരക്ഷിക്കണം, അവരോടെല്ലാം ദയാപൂർവം അവരെ സംരക്ഷിക്കണം എന്നാണ് പറയുന്നത്. അതേപോലെ നമ്മൾ ആർക്കെങ്കിലും ഒരു തെറ്റ് ചെയ്താലോ അല്ലെങ്കിൽ അവർ നമ്മളോട് തെറ്റ് ചെയ്താലോ നമ്മൾ ക്ഷമ ചോദിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ശത്രുവിനോട് പോലും നമ്മൾ എന്ത് ചെയ്യണം, ക്ഷമിച്ച് നമ്മൾ അവരോട് മാപ്പ് ചോദിക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. അനുകമ്പ എന്ന് പറയുമ്പം ഒരു ശത്രുവാണ് എങ്കിൽ പോലും അവർക്കൊരാവശ്യം വന്നാല്, ഒരു അപകടം വന്നാല് അവരെ നമ്മൾ സഹായിക്കണം. അതേപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താല് നമ്മൾ അവരോട് മാപ്പ്, തെറ്റ് നമ്മൾ അവർക്ക് ചെയ്താല് നമ്മൾ മാപ്പ് ചോദിക്കാനും മടിക്കരുത് എന്നാണ് പറയുന്നത്. അതേപോലെ അവശർ, ദരിദ്രർ, പ്രായമായവർ, വേദന അനുഭവിക്കുന്നവർ എല്ലാവരോട് നമ്മൾ അനുകമ്പ കാണിക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സോറി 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 അല്ലെ. പക്ഷെ അത് ആത്മാർത്ഥതയോടെ പറയണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സോറി എന്ന് വെറും പാഴ്വാക്കായിട്ട് നമ്മൾ പറയരുത്. നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, സോറി കേട്ടോ, സോറി എന്ന് പറയാം. പക്ഷെ അത് വെറും സോറി ആകരുത്, നമ്മളത് ആത്മാർത്ഥമായിട്ട് പറയുകയും അത് യഥാർത്ഥത്തില് സോറി ആയിരിക്കുകയും വേണം. അതേപോലെ അവര് നമ്മളോട് തെറ്റ് ചെയ്താലും അവരോട് നമ്മൾ മാപ്പ് ചോദിക്കണം, ക്ഷമ പറയണം എന്നാണ് പറയുന്നത്.
അത് ഇവിടെ സോറി പറയുമ്പോൾ ക്രിസ്ത്യൻസ് സാധാരണ ചെയ്യുന്ന കുമ്പസാരം ആകരുത് എന്നുള്ള ഒരു ഇത് പറയുന്നുണ്ട്. കാരണം എന്താണ്, അവർ കുമ്പസരിക്കും, പിറ്റേ ദിവസം മുതൽ വീണ്ടും കുറ്റങ്ങൾ ചെയ്യും, അടുത്ത ആഴ്ചയും പോയി കുമ്പസരിക്കും. അതെൻ്റെ കൂടെയും ചില എൻ്റെ കൊളീഗ്സ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ പോയി അച്ഛൻ്റെ അടുത്ത് കുമ്പസരിച്ചു എന്ന്. പിന്നീടും ആ ടീച്ചേഴ്സ് എന്ത് ചെയ്യുന്ന ഇതേപോലെയുള്ള കാര്യങ്ങളാണ് വീണ്ടും ചെയ്യുന്നത്. വീണ്ടും പോയി സോറി പറയും. അപ്പൊ അതല്ല സോറി കൊണ്ട്, കുമ്പസാരം കൊണ്ട് ഒക്കെ ഉദ്ദേശിക്കുന്നത്, മാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അടുത്ത് വരുന്നത് ആർജവം, സത്യസന്ധത എന്നാണ്. ആർജവം അല്ലെങ്കിൽ സത്യസന്ധത. സത്യസന്ധത എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓണസ്റ്റി എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് വാക്ക്. ഒരു തരത്തിലും നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കരുത്, ചതി ഉപയോഗിക്കരുത്, ചീറ്റിംഗ് എന്നപ്പോൾ അപ്പോഴും പറയുന്നതാണ്. അപ്പൊ ചതി ഒഴിവാക്കി നേർവഴിക്ക് എന്ത് ചെയ്യുക, നമ്മൾ പ്രവർത്തിക്കുക. അതേപോലെ മറ്റുള്ളവരിൽ പഴി ചാരുന്നതും ഒരു തരത്തിലുള്ള ഡിസോണസ്റ്റിയാണ്. മറ്റുള്ളവരെ പഴി ചാരുക, അവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുക, അതേസമയം നമ്മൾ സ്വന്തം തെറ്റുകൾ മറച്ചു വെക്കുകയും ചെയ്യും. അതിനെ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, അതിനെ നമ്മൾ കാണത്തില്ല. അപ്പൊ ഒരു ചൂണ്ടുവിരൽ മറ്റുള്ള ആളിനെ ചൂണ്ടി നമ്മൾ കുറ്റം പറയുമ്പോൾ ബാക്കി 4 വിരലുകൾ നമ്മളെ ചൂണ്ടുകയാണ്. എന്ന് വെച്ചാല് ഏതാണ്, അവരെക്കാൾ വലിയ തെറ്റുകളും പിന്നെ ഏതാണ് മോശ സ്വഭാവങ്ങളും നമുക്കുണ്ട്, കുറവുകളും നമുക്കുണ്ട്. ആ കുറവുകൾ നമ്മൾ കാണാതെ മറ്റുള്ളവരുടെ ഒരു തെറ്റിന്, ഒരു കൈയില്ലാത്തവൻ, ഒരു വിരലില്ലാത്തവന് കുറ്റം പറയുന്നത് പോലെ, അധിക്ഷേപിക്കുന്നത് പോലെ, അത് നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ് ഈ സത്യസന്ധതയിൽ പറയുന്ന ഒരു കാര്യം, എടുത്തു പറയുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം ഏത് തരത്തിലുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ സ്വയം ഒരു ഇവാലുവേഷൻ, അസസ്മെന്റ്, നമ്മൾ സ്വയം ഞാൻ എന്താണ്, ഒരു അവബോധം, അവനവനെ കുറിച്ചുള്ള ഒരു അവബോധം തന്നെ ഉണ്ടാകണം എന്നാണ്. അപ്പോഴേ നമ്മൾ ചെയ്ത തെറ്റും നമ്മൾ ചെയ്ത ശരിയും മറ്റുള്ളവരെ കുറിച്ച് അതേപോലെ ചിന്തിക്കണം. അവർ ചെയ്ത നല്ലതും അവരുടെ നന്മ നമ്മൾ മനസ്സിലാക്കണം, അവരുടെ ചീത്ത വശങ്ങൾ മാത്രം ശ്രദ്ധിക്കാതിരിക്കുക. അപ്പൊ അവർ നല്ലത് ചെയ്യുകയാണെങ്കിൽ അവരെ അഭിനന്ദിക്കുക. അപ്പൊ അവരുടെ നല്ല പ്രവർത്തികൾ മറക്കാതിരിക്കുക, അവരെ അഭിനന്ദിക്കാൻ മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റുള്ളവർ ചെയ്ത നന്മ മറന്നിട്ടായിരിക്കും നമ്മൾ പലപ്പോഴും അവർക്ക് തിന്മ ചെയ്യുക. അപ്പൊ അതും പാടില്ല എന്നാണ്. നാട്ടിലെ നിയമങ്ങളും നമ്മൾ മാനിക്കണം. ഓരോ സമൂഹത്തിനും ഓരോ തരം നിയമങ്ങൾ, അത് ഓരോ സമൂഹത്തിനും. നമ്മളിപ്പോ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ പല മതത്തിലുള്ള ആളുകൾ താമസിക്കുന്നതായിരിക്കും. ക്രിസ്ത്യൻസ് കാണും, മുസ്ലിംസ് കാണും, ഹിന്ദുസ് കാണും. അപ്പൊ ഓരോരുത്തരുടെ ആചാരങ്ങൾക്കും നമ്മൾ മാന്യത കൊടുക്കുക. നമ്മുടെ ആചാരം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാതെ അവരുടെ ആചാരം അവരനുഷ്ഠിക്കാം. അത് അങ്ങനെ തന്നെ തുടർന്ന് പോകാനായിട്ട് നമ്മൾ ഒരു തടസ്സം നിൽക്കരുത് എന്നുള്ളതാണ്. എല്ലാവരോടും ഏത് പരിതസ്ഥിതിയിലും മാന്യതയോടെ പെരുമാറണം എന്നാണ്. ഒരാൾ ചീത്ത വിളിച്ചാൽ നമ്മൾ ആ ടോണിൽ തന്നെ അങ്ങോട്ട് ചീത്ത വിളിക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് അവരോട് ബഹുമാനം കാണിക്കുക, മാന്യത കാണിക്കുക എന്നാണ്. അപ്പൊ അതും അവിടെ ക്ഷമയും വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ മറ്റുള്ളവർ നമ്മളെ വഴക്ക് പറഞ്ഞാലും എന്ത് ചെയ്യുക, നമ്മളത് ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിലേ നമുക്ക് അവരോട് മാന്യമായിട്ട് പെരുമാറാനും മാന്യമായിട്ട് സംസാരിക്കാനും സാധിക്കൂ എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ കൈക്കൂലി കൊടുക്കുക, നമ്മൾ ഗവൺമെന്റിന് കൊടുക്കേണ്ട നികുതികളെല്ലാം സമയാസമയം കൊടുക്കുക, നേട്ടങ്ങൾക്ക് വേണ്ടി ചതിയും പറ്റിക്കലും ഒക്കെ ഒഴിവാക്കുക. അപ്പൊ നമുക്ക് ധനസമ്പാദനത്തിന് നേരായ മാർഗത്തിലൂടെ നമ്മൾ ധനം സമ്പാദിക്കുക. അതാണ് സത്യസന്ധത അല്ലെങ്കിൽ ആർജവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ കൈക്കൂലി കൊടുക്കുന്നതും എല്ലാം എന്തായിട്ട് വരും, ഡിസോണസ്റ്റി, സത്യസന്ധതയ്ക്ക് വിരുദ്ധമായിട്ട് വരും എന്നുള്ളതാണ്. അടുത്ത് വരുന്നത് മിത ആഹാരം. നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ് മിതമായിട്ടുള്ള ആഹാരം. അപ്പൊ വിശപ്പ് തോന്നുമ്പോഴൊക്കെ നമ്മൾ കഴിക്കും. നമുക്ക് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി നമുക്കറിയാം, നമുക്ക് എപ്പോൾ വിശപ്പ് വരുമെന്ന്. അപ്പൊ നമ്മളിപ്പോ ഒരുപാട് പ്രാവശ്യം ആഹാരം കഴിക്കുന്നതാണ്. വിശപ്പില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കണ്ട സാധനം ഉണ്ടെങ്കിൽ അത് നമ്മളെടുത്ത് കഴിക്കാം, അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഒക്കെ.
അത് പാടില്ല. നിശ്ചിത സമയത്ത് നിശ്ചിത അളവിൽ നമ്മൾ എല്ലാ ദിവസവും ആഹാരം കഴിക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ആളിന്റെ ശരീരഘടന അനുസരിച്ച് ചിലപ്പോൾ 3 പ്രാവശ്യം കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഗ്യാപ്പ് ഇട്ട് കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ, ഇപ്പൊ ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ഗ്യാപ്പ് ഇട്ട് കൃത്യമായ ഇന്റർവെല്ലിൽ കുറച്ച് ഭക്ഷണം കഴിക്കാം. എന്താണെങ്കിലും മിതമായിട്ടുള്ള ആഹാരമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അത് നമ്മൾ ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷക വസ്തുക്കളും അത് ഉണ്ടായിരിക്കണം. അല്ലാതെ നമുക്ക് ഒരു സാധനം ഇഷ്ടമായി, അല്ലെങ്കിൽ ചോറ് ഇഷ്ടമാണ്, അല്ലെങ്കിൽ കപ്പ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അത് കൂടുതൽ കഴിക്കുമ്പോൾ അത് ശരീരത്തിന്റെ ആരോഗ്യത്തിന് നല്ലതല്ലാതായിട്ട് വരും. അപ്പൊ കഴിയുന്നത്ര ബാലൻസ്ഡ് ഡയറ്റ്. അപ്പൊ എല്ലാ ഭക്ഷ്യ സാധനങ്ങൾ, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ആഹാര സാധനങ്ങൾ മിതമായിട്ട് കൃത്യസമയത്ത് കഴിക്കുക എന്നുള്ളത്. നമ്മളിപ്പോ ഇസ്കോണിലും ബ്രഹ്മചാരികളും ഡിവോട്ടീസും ഒക്കെ കഴിക്കുന്ന ആഹാരം നമുക്കറിയാം. ഒരു ദിവസം അവർ 2 നേരമാണ് ഭക്ഷണം കഴിക്കുക, രാവിലെ 10 മണിക്കും വൈകിട്ട് 5 മണിക്കും. അപ്പൊ നമുക്ക് അതിശയം തോന്നും. അപ്പോ ഈ 2 നേരം ആണ് അവർ, അത് ഒരുപാട് കഴിക്കത്തില്ല. ആവശ്യമായിട്ടുള്ള ആഹാരം മാത്രമേ അവർ കഴിക്കത്തുള്ളൂ. നമ്മള് ഇസ്കോൺ ക്ഷേത്രത്തിൽ പോകുമ്പം അവരും നമ്മളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കും. അപ്പൊ നമുക്ക് കാണാം അവര് മിതമായിട്ടേ കഴിക്കാറുള്ളൂ. പക്ഷെ അത് ഒരുവിധം ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കാം. അത്യാവശ്യം വേണ്ട എല്ലാ പോഷക പദാർത്ഥങ്ങളും അതിൽ കാണും 2 പ്രാവശ്യം. അതേപോലെ നമുക്ക് 2 അല്ല കൂടുതൽ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ മിതമായിട്ട് അത് കഴിക്കാവൂ എന്നാണ്. ഒരു ചൊല്ല് തന്നെയുണ്ട്, ബോത്ത് എൻഡ്സ് മീറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ ഒരു ചൊല്ല്. 2 നേരം, ബോത്ത് എൻഡ്സ് മീറ്റ്, എന്ന് വെച്ചാൽ 2 നേരം ആഹാരം കഴിക്കാനുള്ള വഴി എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ 2 നേരത്തെ ആഹാരമാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ അത് കൂടുതൽ പ്രാവശ്യം കഴിക്കുന്ന അത് മാക്സിമം അമിതമായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഭക്തരാകുമ്പോൾ കൃഷ്ണന്റെ പ്രസാദം മാത്രം, കൃഷ്ണന് നിവേദിച്ച ആഹാരമാണ് നമ്മൾ പ്രസാദമായിട്ട് കഴിക്കുന്നത്. ആവശ്യത്തിൽ ആദ്യം ശുദ്ധജലം നമ്മൾ കുടിക്കുകയും വേണം. ആഹാരം കുറച്ച് ശുദ്ധജലം കൂടുതൽ കഴിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പ്രസാദം എന്ന് പറയുമ്പം അത് പവിത്രമായതാണ്, നമ്മുടെ ശരീരത്തിന് ഏറ്റവും യോജിച്ചതാണ്. ഭഗവാന് നിവേദിക്കുന്നത് മാത്രമേ നമ്മൾ കഴിക്കൂ എന്ന് വരുമ്പോൾ നമ്മൾ ശുദ്ധമായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കൂ. അതും പറയുന്നുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള പാചകം ചെയ്ത് 3 മണിക്കൂറിനകം കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അത് ശുദ്ധമായിട്ടുള്ളതാണ് ഭഗവാൻ നമ്മൾ നിവേദിക്കുന്നത്. അതാകുമ്പോൾ നമ്മുടെ ശരീരത്തിനും ബുദ്ധിവികാസത്തിനും എല്ലാം നല്ലതാണ്. ഓർമ്മശക്തി കൂടും, സെൽസ് ഡെവലപ്പ് ചെയ്യും, ബ്രെയിനിലേക്ക് സെൽസ് ഡെവലപ്പ് ചെയ്യുന്ന ഒരുപാട് ഗുണങ്ങൾ പ്രസാദം കഴിക്കുന്നത് കൊണ്ടുണ്ട്. 10ാമത്തത് ഏറ്റവും അവസാനത്തേതാണ് ശൗചം അല്ലെങ്കിൽ വൃത്തിബോധം. അത് നമുക്കറിയാം. നമ്മൾ ബാഹ്യ ആഭ്യന്തര ശുചിത്വമാണ് നമുക്ക് വേണ്ടത്. ബാഹ്യമായിട്ടുള്ളതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത്, കുളിക്കുക, പ്രഭാതത്തിൽ തന്നെ കുളിക്കുക, ശുദ്ധ വസ്ത്രം ധരിക്കുക എന്നുള്ളത്. നമ്മൾ പ്രഭാതത്തിൽ കുളിക്കും, വൈകിട്ടും കുളിക്കും, അല്ലെ 2 നേരം കുളിക്കുന്നത് നല്ലതാണ്. എന്തായാലും പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധവസ്ത്രം ധരിക്കണം എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ളതാണ്. അത് നമ്മുടെ ശാരീരികമായിട്ടുള്ള വൃത്തിയാണ് അത് കാണിക്കുന്നത്, ഹൈജീൻ അതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പല അസുഖങ്ങളെയൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. എന്നാൽ ആഭ്യന്തര ശുചിത്വം എന്ന് പറയുന്നത് മനസ്സിന്റെ ശുചിത്വമാണ്. ആ മനസ്സിന്റെ ശുചിത്വം ഇല്ലെങ്കിൽ നമ്മൾ എന്തെയും ആവശ്യമില്ലാത്ത സംസാരവും പ്രവർത്തനങ്ങളും ചിന്തയും എല്ലാം വരും. അപ്പൊ സംസാരം, മനസ്സ്, ശരീരബോധം നമുക്ക് കൂടുതലുണ്ടാകും. അപ്പൊ അതിനെയൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ആന്തരിക ആയിട്ടുള്ള ശുചിത്വം വേണം. പ്രത്യേകിച്ച് മനസ്സിന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏറ്റവും വലിയ നമ്മുടെ ശത്രു എന്ന് പറയുന്നത് ഏതാണ്? ഹരേ കൃഷ്ണ, നമ്മള് ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ശത്രു ഏതാണ്? നമ്മുടെ മനസ്സ്. മനസ്സ്. അതിനേക്കാൾ വലിയ ശത്രു നാവ്, അല്ലെ? നാക്ക്. നാക്ക്. നാക്കിനെ കുറിച്ച് തുളസീദാസ് ദോഹ എഴുതിയിട്ടുണ്ട്. എന്താണ് അതിൽ പറയുന്നത്? നാവ് ഒരു ഗുഹയ്ക്കുള്ളിലിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട്
പുറത്ത് വന്നിട്ട് അനാവശ്യമായിട്ട് സംസാരിക്കും, എന്നിട്ട് സേഫ് ആയിട്ട് അകത്ത് പോകും. എന്നിട്ട് ശരീരമാണ് ഇതിന്റെ എല്ലാം അനന്തരഫലം അനുഭവിക്കുന്നത് എന്ന്. സൂർദാസ്, തുളസീദാസ് ഇവരുടെയൊക്കെ ദോഹകൾ നല്ലതാണ്. 2 വരിയാണ്. 2 വരിയായിട്ടാണ് അവർ എഴുതിയിരിക്കുന്നത്. വലിയ വലിയ തത്വങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹിന്ദി പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പൊ വൃത്തിയും വെടുപ്പുമുള്ള ആഹാരം നമ്മൾ കഴിക്കണം. അതൊക്കെ ആവുമ്പോൾ നമ്മുടെ നാവിനെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഒരു പ്രധാന ഇന്ദ്രിയമാണ്, ജ്ഞാനേന്ദ്രിയമാണ് നാവ്, അല്ലെ? അപ്പൊ മനസ്സെന്ന് പറയുന്ന ഒരൊറ്റ ആന്തരിക ഇന്ദ്രിയമായിട്ടാണ് ജ്ഞാനേന്ദ്രിയമായിട്ടാണ് മനസ്സിനെ പറയുന്നത്. മനസ്സ് ഒരു പ്രധാന ഘടകം തന്നെയാണ്, ഏറ്റവും പ്രധാന ഘടകം തന്നെയാണ് മാതാജി പറഞ്ഞതുപോലെ. കാരണം എന്താണ്? നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്നത് മനസ്സിലാണ്. അതേപോലെ ആ മനസ്സിൽ തോന്നുമ്പോഴാണ് നമ്മൾ നാവ് കൊണ്ട് അത് പറയുന്നത്, നാവ് കൊണ്ട് ആവശ്യമില്ലാത്ത ആഹാരങ്ങൾ കഴിക്കുന്നത് എല്ലാം, അല്ലെ? അപ്പൊ നമ്മുടെ ശരീരത്തിനും അതേപോലെ തന്നെ നമ്മുടെ ഭക്തിയുത സേവനത്തിന് അല്ലെങ്കിൽ ശുദ്ധ ഭക്തിക്കൊക്കെ തടസ്സമായിട്ട് ഈ മനസ്സും നാവും പലപ്പോഴും പ്രവർത്തിക്കും. നമ്മുടെ പ്രധാന മിത്രവുമാണ് നാവ്, അതേപോലെ ഏറ്റവും വലിയ ശത്രുവുമായിട്ടത് മാറും. നമ്മൾ നല്ല രീതിക്കാണ് നമ്മൾ ഭക്തിയുത സേവനം കൊണ്ട് സത്വഗുണത്തിലൊക്കെ ആണെങ്കിൽ നാവ് നമ്മുടെ ബന്ധുവായിട്ട് മാറും, മിത്രമായിട്ട് മാറും, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ശത്രുവായിട്ട് മാറും. അപ്പൊ വൃത്തി വരുമ്പോൾ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ശുദ്ധി, ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ശുദ്ധിക്ക് പുറമെ നമ്മൾ ഭക്തനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പൂജാദികൾ നടത്തും. അപ്പൊ പൂജാദികൾ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന, പൂജ ചെയ്യുന്ന സ്ഥലം മാത്രമല്ല വീടും അതിന്റെ പരിസരങ്ങളും എല്ലാം ശുചിയായിട്ട് വെക്കേണ്ടി വരും. അപ്പൊ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അതെല്ലാം നമ്മൾ ശുചിയായിട്ട് വെക്കണം. എന്തായാലും ഭഗവാന് നമ്മൾ അർപ്പിക്കുന്നതെല്ലാം വൃത്തിയോടെ ആയിരിക്കണം. അപ്പൊ വീട് നമ്മൾ ഒരു ക്ഷേത്രമായിട്ട് നമ്മൾ കണക്കാക്കണം. പൂജാമുറി ഉണ്ട് എങ്കിൽ തന്നെയും വീട് ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ശുചിയായിട്ട് വെക്കണം. അപ്പൊ അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള ശുചിത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ അനാവശ്യമായിട്ടുള്ള പത്രങ്ങൾ, മാഗസീൻസ്, നമ്മൾ പൈങ്കിളി പത്രങ്ങൾ എന്നൊക്കെ പറയും, പൈങ്കിളി മാഗസീൻസ്, പൈങ്കിളി പത്രങ്ങൾ എന്നൊക്കെ നമ്മൾ കളിയാക്കി പറയും. അങ്ങനെയുള്ളതൊന്നും എന്ത് ചെയ്യുക? വായിക്കാതിരിക്കുക. കൂടുതലും നമുക്ക് ആവശ്യമുള്ള നല്ലതെന്ന് തോന്നുന്നത് മാത്രം നമ്മൾ വായിക്കുക. കൂടുതലും നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടവ വായിക്കണം. ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിക്കണം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയവയൊക്കെ വായിക്കണം എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ പുരാണങ്ങൾ അതെല്ലാം വായിക്കാം, ഇതിഹാസങ്ങൾ വായിക്കാം, അല്ലെ? അപ്പൊ അതെല്ലാം വായിക്കാം. അങ്ങനെയുള്ള നമുക്കിപ്പോ നോക്കിയാൽ നമുക്ക് അതിന് നമ്മൾ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നമുക്ക് അതേ വായിക്കാൻ സമയം തികയത്തില്ല എന്നുള്ളതായിട്ട് വരും. അതേപോലെ TV പ്രോഗ്രാംസ് കാണുമ്പോഴും ഒരുപാട് TV പ്രോഗ്രാംസ് ഉണ്ട്, പക്ഷെ പലതും ദുഃഖങ്ങൾ തരുന്ന സീരിയൽസ് ഒക്കെ ആയിരിക്കും. അങ്ങനെ നമ്മളിവിടെ ഭൂമി ഒരു ദുഃഖാലയമാണെന്നാണ് പറയുന്നത്. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടു പോകണം എന്നുള്ളതാണ് നമ്മുടെ ഭഗവാൻ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഭഗവാന്റെ മക്കളാണ് നമ്മളെല്ലാവരും. അപ്പൊ തിരിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മൾ എത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ താല്പര്യം, ഇച്ഛ. അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത ദുഃഖങ്ങളിലേക്ക് പോകുന്ന കാര്യങ്ങൾ കാണാതിരിക്കുക, ഒഴിവാക്കുക. സീരിയൽസ് എല്ലാം നമുക്ക് എപ്പോഴും ദുഃഖവും പീഡനങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതാണ് കൂടുതലും നമ്മൾ കാണുന്നത്. അപ്പൊ അതൊക്കെ ഒഴിവാക്കുക. പിന്നെ അതേപോലെ നമ്മൾ പാട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സംഗീതം ആണെങ്കിലും നല്ല നല്ല സംഗീതം നമ്മൾ സാധാരണ പറയുന്ന ഇക്കിളിപ്പെടുത്തുന്ന സംഗീതങ്ങളൊന്നും നമ്മൾ കേൾക്കാതിരിക്കുക. നമുക്ക് ഇഷ്ടം പോലെ ഭഗവാനെ കുറിച്ചും അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചൊക്കെയുള്ള സംഗീതങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അവയൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് കേൾക്കാൻ നമ്മൾ ശ്രമിക്കുക. എല്ലാം നമുക്ക് ഒരു ദിവസം കൊണ്ടെല്ലാം നന്നാക്കി കളയാൻ നമുക്ക് ആർക്കും പ്രതീക്ഷയില്ല. ഗ്രാജുവലി ക്രമേണ നമ്മൾ ഓരോന്നിൽ നിന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും ഒഴിവാകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ച് എല്ലാം പരിശീലനമാണ്. പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഉന്നതിയിലേക്ക്, നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ ആചാരങ്ങളിലേക്ക്, ശരിയായിട്ടുള്ള വൈഷ്ണവ ആചാരങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. നമ്മൾ സംസാരിക്കുമ്പോഴും നല്ല ഭാഷ സംസാരിക്കുക. നമ്മൾ പറയില്ല വൾഗർ ലാംഗ്വേജ് എന്ന്. അങ്ങനെ ഉള്ള ഭാഷകൾ, അസഭ്യ ഭാഷകളൊക്കെ കഴിയുന്നത് ഒഴിവാക്കാം.
അപ്പൊ നമ്മൾ സത്സംഗമാണെങ്കിൽ നമ്മൾ ഏതാണ് ഇല പോയി മുള്ളിൽ വീണാലും മുള്ളു പോയി ഇലയിൽ വീണാലും കേടലയ്ക്ക എന്ന് പറയുന്നത് പോലെ നമ്മൾ ചീത്ത കൂട്ടുകെട്ടിലാണ് അല്ലെങ്കിൽ ചീത്ത സംഘത്തിലാണെങ്കിൽ നമ്മളുടെ സംസ്കാരവും നമ്മുടെ ഭാഷയും പ്രവർത്തനം എല്ലാം ചീത്ത ആളുകളുടേത് പോലെ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സത്സംഗം വേണമെന്ന് പറയുന്നത്. അവിടെ ആകുമ്പോൾ നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ ലീലകൾ കേൾക്കുന്നു, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ആധ്യാത്മിക തലത്തിൽ നിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഭാഷയും പ്രവർത്തനവും ചിന്തയും എല്ലാം നല്ലതായിട്ട് വരും. അപ്പൊ ഇത്രയുമാണ് ഇതില് വരുന്ന. ഇതൊക്കെ നമ്മൾ ശ്രദ്ധയോടെ ചെയ്യണം. നമ്മൾ വേണമെന്ന് വെച്ച് തന്നെ ചെയ്യണം എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ അതൊക്കെ താനെ വന്നുകൊള്ളും എന്ന് വിചാരിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പത്തിൽ സാധിക്കത്തില്ല. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതം കുറെ പാഴാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി ജീവിതമെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള, ഭഗവാൻ ഇഷ്ടപ്പെടുന്ന തരത്തിലായിരിക്കണം. അതേപോലെ തന്നെ വൈഷ്ണവ ആചാര്യന്മാർ പറഞ്ഞ രീതിയിലായിരിക്കണം. ഇത്രയുമാണ് നമ്മൾ ഇതെല്ലാം വ്യക്തിഗതമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് യമങ്ങൾ. അടുത്തത് നിയമങ്ങൾ വരുന്നു. ധാർമ്മികമായിട്ടുള്ള ആചാരങ്ങൾ. നമ്മൾ വൈഷ്ണവ സംസ്കാരത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പാലിക്കേണ്ട കാര്യങ്ങളാണ് ഈ ധാർമ്മികമായിട്ടുള്ള ആചാരങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. നിയമം എന്താണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിലെ ഒരു പ്രധാനപ്പെട്ട ആദ്യത്തേതായിട്ട് പറയുന്ന ഒരു സംസ്കൃത പദമാണ് ഹ്രീ. ഹ്രീ എന്നാണ്. അതിങ്ങനെ മലയാളത്തിൽ എഴുതാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ അക്ഷരം കൂടെ കൊടുത്തിരിക്കുന്നത്. ശരിക്ക് യാ ഇല്ല, ഹൃ പിന്നെ ഈ അടയാളമാണ്. അത് നോക്കിയിട്ട് വരുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് ഹ്രീ എന്ന് എഴുതിയത്. ഹ്രീ എന്നാണ് വാക്ക്. അതിന്റെ മലയാളം അർത്ഥം വരുന്നത് പശ്ചാത്താപം എന്നാണ്. പശ്ചാത്താപം നമ്മൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയും ഒരുപാട് തെറ്റുകൾ നമ്മൾ സ്ഥിരം ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മള് ശുദ്ധ ഭക്തരൊന്നും ആയിട്ടില്ല. അത് കാരണം നമുക്ക് അറിഞ്ഞോ അറിയാതെയും ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്യാറുണ്ട്. ആ തെറ്റുകൾ ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം, പശ്ചാത്തപിക്കണം. നമുക്ക് തോന്നണം നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന് തോന്നണം. ആ തെറ്റ് എന്നുള്ള തോന്നൽ നമ്മൾ തന്നെ പ്രാർത്ഥിക്കുക. അറിയാതെ ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. നമ്മൾ പൂജ ചെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമോ, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് വന്നു, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഞാൻ സംസാരിച്ചു പോയാൽ തെറ്റാണ്, ഭഗവാനെ ക്ഷമിക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ അതാണ് പശ്ചാത്താപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്വയം പശ്ചാത്താപം അനുഭവിക്കുക. നമുക്ക് തന്നെ തോന്നും നമ്മൾ ചെയ്തത് തെറ്റാണ്. പ്രാർത്ഥനയിൽ നമ്മൾ ഈ പശ്ചാത്താപം പ്രകടിപ്പിക്കുകയും വേണം എന്നുള്ളതാണ്. അവിടെ നമ്മൾ ക്രിസ്ത്യൻസ് പറഞ്ഞ കുംഭസാരമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ യഥാർത്ഥമായിട്ട് നമ്മൾ പശ്ചാത്തപിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാം. അപ്പൊ പശ്ചാത്താപം മനസ്സിലും വേണം. വാക്കുകളായിട്ട് മറ്റുള്ളവരോടാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനോടും ആരോടാണ് നമ്മൾ തെറ്റ് ചെയ്ത് അവരോടും പശ്ചാത്തപിക്കണം. സോറി പറഞ്ഞതും വെറും വാക്കായിട്ട്, പാഴ്വാക്കായിട്ട് ഒരു സോറി പറയുകയല്ല, അത് യഥാർത്ഥത്തിലുള്ള സോറി ആയിരിക്കണം എന്നാണ്. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, തെറ്റുകൾ സ്വയം മനസ്സിലാക്കുകയും അത് ഭഗവാനോടും ആരോടാണ് തെറ്റ് ചെയ്തത് അവരോടും അത് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ആരോടെങ്കിലും പറയാം മനസ്സിലുള്ളത്. മനസ്സിലങ്ങ് അടക്കി വയ്ക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകുന്നത്. അപ്പൊ ആ മനോവിഷമം തീർക്കാനായിട്ട് നമുക്ക് ഏറ്റവും വിശ്വാസം ഉള്ളവരോട് പറയാം. നമ്മളുടെ സുഹൃത്തുക്കളോട് പറയാം, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട്, നമ്മുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളിനോടായിരിക്കണം അവരോട് പറയാം. അങ്ങനെ നമുക്ക് വിശ്വാസമുള്ള ആളിനോട് പറഞ്ഞ് നമ്മുടെ മനോവിഷമം നമുക്ക് തീർക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ തെറ്റ് ചെയ്തവരോട് പറയുകയാണെങ്കിൽ അവിടെയും നമുക്ക് ക്ഷമിക്കും, അവർ നമ്മളോട് ക്ഷമിക്കും. അഥവാ ക്ഷമിച്ചില്ലെങ്കിലും നമ്മൾ ഏറ്റു പറയുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം കിട്ടും. അപ്പൊ ആത്മാർത്ഥമായിട്ടായിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇനി അത് ആവർത്തിക്കത്തില്ല. ഐ എം സോറി, ഐ വോണ്ട് റിപ്പീറ്റ് ഇറ്റ് എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. അത് അങ്ങനെ തന്നെ പാലിക്കണം എന്നുള്ളതാണ്. തെറ്റിൽ നിന്ന് ശരിയിലേക്ക് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. തോൽവിയിൽ നിന്നാണ്, പരാജയത്തിൽ നിന്നാണ് നമ്മൾ വിജയത്തിലേക്ക്, സ്റ്റെപ്പിംഗ് സ്റ്റോൺ, ചവിട്ടുപടി എന്ന് പറയുന്നത് പോലെ തെറ്റിൽ നിന്ന് തെറ്റ് പശ്ചാത്തപിക്കുമ്പോൾ നമുക്ക്
ശരികൾ ഓർമ്മ വരും. അങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ ശരികൾ ചെയ്യാനും തെറ്റിന്റെ നമ്പർ നമുക്ക് കുറയ്ക്കാനായിട്ടും സാധിക്കും എന്നുള്ളതാണ്. തെറ്റുകളും ചീത്ത സ്വഭാവങ്ങളും മാറ്റാനായിട്ട് നമ്മൾ കഴിയുന്നത്ര ശ്രമിക്കുക. ഒരുപാട് ചീത്ത സ്വഭാവങ്ങൾ നമ്മൾ അറിയാതെ വരുന്നതാണ്. കുറച്ചൊക്കെ നമ്മൾ നേരത്തെ ഇങ്ങനെ പഠിച്ച് വച്ചിരിക്കുന്നതാണ്. അപ്പൊ സമൂഹത്തിൽ ജീവിച്ചപ്പം വന്നതാണ്. അതൊക്കെ നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിൽ വരുമ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? മനഃപൂർവ്വം അവയൊക്കെ ഒഴിവാക്കുക എന്നാണ്. അപ്പൊ അതിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്, ചീത്ത സ്വഭാവമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചായ കാപ്പിയൊക്കെ കുടിക്കുന്നത്, നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നത്, അതൊക്കെ കൃഷ്ണാവബോധത്തിലുള്ള ആളിന് അതൊരു ചീത്തയാണ്, അല്ലെ? അതേസമയം നമ്മൾ മിൽക്ക് പ്രോഡക്ട്സ് ഒക്കെ നല്ലതായിട്ടും പറയുന്നു. അപ്പൊ ചൊട്ടയിലെ ശീലം ചുടല വരുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിൽ വന്നതുകൊണ്ട് ആ ചൊല്ല് തെറ്റാണെന്ന് നമുക്ക് സ്ഥാപിക്കാനായിട്ട് സാധിക്കും എന്നാണ്. അപ്പൊ തെറ്റ് തിരുത്തൽ നമ്മൾ നന്നാക്കി എടുക്കുന്നു എന്നാണ്. തെറ്റ് തിരുത്തി കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ മെച്ചമാകുന്നു. അത് സ്ഥിരം ഒരു പ്രക്രിയയായിട്ട് നമ്മൾ മാറ്റുക. തെറ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക. അഥവാ ചെയ്താൽ അത് തിരുത്താനും പിന്നെ അതേപോലെ തന്നെ മാപ്പ് പറയാനും നമ്മൾ ശ്രമിക്കുക. വേറൊന്ന് പറയുന്നത്, സ്വന്തം നേട്ടങ്ങളിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. ദുരഭിമാനം ഇതാണ്. പിന്നെ നമ്മൾ പലപ്പോഴും അഭിനയിക്കും, അതും പാടില്ല. എനിക്കെന്തൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ സോറി പറയുന്നു, പശ്ചാത്തപിക്കുന്നു എന്ന് അഭിനയിക്കും. വാസ്തവത്തിൽ പശ്ചാത്തപിക്കത്തില്ല, മനസ്സിൽ പശ്ചാത്താപമില്ല, പുറമേ കാണുള്ളൂ. അപ്പൊ അതും തെറ്റാണ്. പിന്നെ അഹങ്കാരം. നമ്മൾ സൂക്ഷ്മ ശരീരം പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് മിഥ്യാഹങ്കാരം, അല്ലെ? ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നൊക്കെ നമ്മൾ അവ്യക്തത എന്ന 3 കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതാണ് മിഥ്യാഹങ്കാരം. ഞാൻ എന്തോ ആണ് എന്നുള്ള ഒരു തോന്നൽ. ആ തോന്നലിൽ നിന്നാണ് പല തെറ്റുകളും നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഇന്നയാളാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്നതുണ്ട്, അവനില്ല എന്നൊക്കെയുള്ള ഒരു മിഥ്യാ അഹങ്കാരം. അപ്പൊ വാസ്തവത്തിൽ നമ്മൾ ജ്ഞാനം നേടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യത്താൽ കിട്ടിയ കാര്യങ്ങളാണ്, സൗഭാഗ്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ അതെല്ലാം നമുക്ക് പശ്ചാത്തപിച്ച് ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ പറയുന്ന സന്തോഷം അല്ലെങ്കിൽ സംതൃപ്തി നമുക്ക് ഇല്ലാത്തതാണ്, അല്ലെ? ഒരിക്കലും നമുക്ക് സന്തോഷം, ഇതൊരു ദുഃഖാലയെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ കുറവായിരിക്കും. കിട്ടിയാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് വേണ്ട തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ സംതൃപ്തി, ജീവിതത്തിൽ ഹാപ്പിനെസ് നമുക്ക് കുറവാണ്. അതിന് പ്രധാന കാരണം എന്താണ്? സന്തോഷമില്ലായ്മയ്ക്ക് പ്രധാന കാരണം വേണ്ടാത്ത ആഗ്രഹങ്ങളാണ്, അത്യാഗ്രഹങ്ങളാണ്, മനസ്സിന്റെ ആഗ്രഹങ്ങളാണ്. നമ്മൾ ഒരിക്കലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടത്തില്ല. ആദ്യം നമുക്ക് ഉദാഹരണമായിട്ട് ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു എന്ന് വെച്ചോളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സാധാരണ ബൈക്ക് വാങ്ങിച്ചു, അല്ലെ? അത് കഴിയുമ്പോൾ വിചാരിക്കുമോ കുറച്ചും കൂടെ വേണം, മറ്റുള്ളവർ കാറ് കൊണ്ട് കിടക്കുന്നു, ഒരു സാധാ കാറ് വാങ്ങിച്ചു. അത് കഴിയുമ്പോഴാണ് ഈ കാറ് പോരാ, വലിയ കാറ് വേണം, കൂടിയ വിലക്കുള്ള വേണം. അങ്ങനെ നമ്മളെ ആഗ്രഹങ്ങൾ, അതൊക്കെ അസംതൃപ്തി കൊണ്ട് വരുന്നതാണ്. ആ അസംതൃപ്തി നമ്മളെ നശിപ്പിക്കുകയും ചെയ്യും. കടം വാങ്ങിക്കുന്നു, അങ്ങനെ നാശം സംഭവിക്കുകയും ചെയ്യും. അപ്പൊ ഉള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാനായിട്ട് നമ്മൾ പഠിക്കുക. സന്തുഷ്ടരാകാനായിട്ട്, ഉള്ളത് കൊണ്ട് ആകാനായിട്ട് നമ്മൾ പഠിക്കണം. ഇതെല്ലാം നമ്മൾ മനഃപൂർവ്വം ചെയ്യേണ്ട പല കാര്യങ്ങളാണ്. നമുക്ക് അങ്ങനെ പെട്ടെന്ന് സന്തുഷ്ടരാകാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ നമ്മൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യണം. ചെയ്ത് വരുമ്പോൾ അത് നമ്മളെ ഒരു ശീലമാവും, ഹാബിറ്റ് ആവും, അല്ലെ? HABIT നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇഫ് യു റിമൂവ് H from it, a bit remains. If you remove A from it, habit. If you remove A from it, bit remains. If you remove B from it, still it remains എന്നാണ്. അപ്പൊ ഹാബിറ്റ് നമ്മുടെ സ്വഭാവമാണ് ഈ അത്യാഗ്രഹം എന്ന് പറയുന്നത്. അതൊരിക്കലും മാറ്റാനായിട്ട് അത്ര എളുപ്പമല്ല. പക്ഷെ നമ്മൾ വിചാരിച്ച വേണമെങ്കിൽ ചക്കവേരയിലും എന്ന് പറയുന്നത് പോലെ നമുക്ക് അത് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ലളിത ജീവിതം നയിക്കാനായിട്ട് മറ്റുള്ളവർ പട്ടുസാരി എടുക്കുന്നു, നമുക്കും പട്ടുസാരി എല്ലാം എടുക്കാം. വേണ്ട, നമുക്ക് സാധാരണ കുറഞ്ഞ വിലയ്ക്ക് ഏത് കിട്ടും? ഭംഗിയുള്ള കോട്ടൺ സാരി കിട്ടാം, അല്ലെ? നമുക്ക് 10,000, 15,000, 20,000 വേണ്ട, നമുക്ക് 500 രൂപയുടെ കോട്ടൺ സാരി മതി. നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ചതും അത് തന്നെയാണ്, വേർക്കത്തൊന്നുമില്ല. അപ്പൊ
അങ്ങനെ നമ്മൾ ശീലങ്ങൾ മാറ്റണം, ലളിത ജീവിതം നയിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ലഭ്യമായത് ആയവയിൽ, ആരോഗ്യത്തിൽ, സുഹൃത്തുക്കളിൽ എല്ലാവരിലും നമ്മൾ കൃതജ്ഞരാകുക. നമുക്ക് മിക്കവാറും എല്ലാവർക്കും നല്ല സുഹൃത്തുക്കൾ കാണും, പിന്നെ ഒരുവിധം നല്ല ആരോഗ്യം ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ ആരോഗ്യം ഇല്ലെങ്കിൽ തന്നെ ഭഗവത്ഗീതയെ പറയുന്നുണ്ട്, അതെല്ലാം ഭഗവാന്റെ കാരുണ്യം. നമ്മൾ മുൻ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിപ്പോ ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടതായിരിക്കും. അത് ആ ആരോഗ്യം അങ്ങനെ ഇരിക്കുമ്പോ മോശമായിട്ടുള്ള ആരോഗ്യം ഭഗവാൻ വിചാരിച്ചിരിക്കുന്നു നീ ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ചേക, ഈ ജന്മത്തിൽ തന്നെ അതിൽ നിന്ന് മോചനം നേടുക, പാപങ്ങളിൽ നിന്ന് മോചനം നേടുക എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമുക്ക് അസുഖങ്ങൾ, അതേപോലെ പ്രാരാബ്ദങ്ങളും, അതേപോലെ ദാരിദ്ര്യവും ഒക്കെ നൽകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഉള്ള ആരോഗ്യം നമ്മൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുക. ഉള്ളതുകൊണ്ട് നമ്മൾ നല്ല സുഹൃത്തുക്കളുണ്ട്, ആ സുഹൃത്തുക്കളെ നമ്മൾ നന്നായിട്ട് അവരോടുള്ള ബന്ധം നിലനിർത്തുക, അവരുമായിട്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അങ്ങനെയായിട്ട് നമുക്ക് മനസന്തോഷം ഉണ്ടാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഇതെല്ലാം കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടണം എന്നാണ്. അത് ഭഗവാൻ നമുക്കൊരു നല്ല സുഹൃത്തിനെ തന്നില്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കൃതജ്ഞതാബദ്ധരാകണം എന്നാണ് അവിടെ പറയുന്നത്. അതേപോലെ തന്നെ ആരെക്കുറിച്ചും പരാതിയോ വേവലാതിയോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകണ്ട. അതിന് നമ്മൾ പ്രാധാന്യം കൊടുത്താൽ അതിനെ സമയമുള്ളൂ. നെഗറ്റീവ് തിങ്കിങ് ആണ് അതെല്ലാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് പകരം പോസിറ്റീവ് ആയിട്ടുള്ള ചിന്ത ഉണ്ടാകണം. നന്മയെ കുറിച്ച് ചിന്തിക്കുക, നല്ലതിനെ കുറിച്ച് പ്രതീക്ഷ ഉണ്ടാകണം. എല്ലാത്തിലും നമ്മൾ പ്രതീക്ഷ, മുമ്പ് ഞാൻ അങ്ങനെ ആയിരുന്നു, ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയി. നമ്മൾ മുഹമ്മദ് ബഷീർ പറയുന്നത് എൻ്റെ അപ്പൂപ്പാക്ക് ഒരു ആനുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ ആകരുത്. അപ്പൊ നമ്മൾ വലിയ കുടുംബത്തിലൊക്കെ ജനിച്ചിരിക്കാം, വളർന്നിരിക്കാം, ഇപ്പോഴത്തെ സാഹചര്യം ഇന്നതാണ്. അപ്പൊ നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുക, പ്രസന്റിൽ ജീവിക്കുക, വർത്തമാന കാലത്തിൽ നമ്മൾ ജീവിക്കുക. കഴിഞ്ഞ കാലത്ത് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട. ചിലപ്പോൾ കഴിഞ്ഞ കാലത്തിൽ ദാരിദ്ര്യമായിരുന്നിരിക്കുക, ഇപ്പൊ നമുക്ക് നല്ല അവസ്ഥയായിരിക്കും. അപ്പൊ നമ്മൾ ഭഗവാനോട് കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്യണം. ഭഗവാന്റെ കാരുണ്യത്തിൽ നമ്മൾ നന്ദി പറയുകയും വേണം. അപ്പൊ നമ്മൾ വരും കാലം എന്തായിരിക്കുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ജ്ഞാനപ്പാനയില് പറയുന്നുണ്ട്, പറയുന്നത്, ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട തടിക്കൂ വിനാശവും ഇന്ന നേരമെന്നേതും അറിഞ്ഞില്ല. അപ്പൊ നമ്മളിപ്പൊ നല്ല ശരീരവും ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുമ്പോൾ ഈ ശരീരം എപ്പോഴാണ് നശിച്ചു പോകുന്നത് എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ശരീരമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് നശിക്കുന്നില്ല എന്ന് അറിയാം. അപ്പൊ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിൽ അദ്ദേഹം ഭാഗവതം ആണ് അതില് എല്ലാ അദ്ദേഹത്തിന്റെ ജ്ഞാനപ്പാനയെ പറയുന്നതെല്ലാം ജ്ഞാനപാന എന്ന്. അപ്പൊ അറിവിന്റെ പാനയാണ്, കുടമാണ്. അതില് ഭഗവാനെ കുറിച്ച് ഭാഗവതത്തിലെ കാര്യങ്ങൾ മുഴുവനാണ് ജ്ഞാനപ്പാനയിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ശരീരത്തിനും അധികം പ്രാധാന്യം കൊടുക്കണ്ട എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നമ്മളിവിടെ സന്തോഷത്തിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞ, സംതൃപ്തി. അപ്പൊ ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുക എന്നാണ്. അടുത്ത് ദാനം, അതായത് കൊടുക്കൽ എന്നാണ്. ദാനം എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും കൊടുക്കൽ. അപ്പൊ ദാനം നമ്മൾ വലിയ ചാരിറ്റി ആളാണ് എന്ന്, ദാനശീലനാണ്, കർണനെ പോലെ ദാനശീലനാണെന്നൊന്നും നമ്മൾ പറയണ്ട. കാരണം എന്താ? ദാനം കൊടുക്കുന്നതിനും ഒരു ആർക്ക് കൊടുക്കണം, എപ്പോ കൊടുക്കണം, എവിടെ വെച്ച് കൊടുക്കണം എന്നതിനൊക്കെ ഒരു നിയമമുണ്ട്. നിയമം എന്നല്ല, ഒരു രീതിയുണ്ട്. അപ്പൊ ഭഗവത്ഗീതയിലും അത് പറയുന്നുണ്ട്. ദാനം കൊടുക്കുന്നത്, ഇപ്പൊ ഒരു ലിക്കർ ഷോപ്പിന്റെ അടുത്തേക്ക് ആകുമ്പോൾ നമ്മളെടുത്ത് ചോദിക്കുന്നു, എനിക്ക് കുറച്ച് രൂപ തരൂ എന്ന് പറയുന്നു. അപ്പൊ അയാളെ കണ്ടാൽ തന്നെ അറിയാം നമുക്കൊരു കുടിയനാണ്, ഡ്രങ്കാർഡാണെന്ന്. ആ ആളിന് പൈസ കൊടുത്താൽ അദ്ദേഹം നേരെ എവിടെ പോകും? ലിക്കർ ഷോപ്പിലേക്ക് പോകും. അല്ലെങ്കിൽ ഒരു നോൺ വെജ് ഹോട്ടലിന്റെ അടുത്ത് നിന്ന് ഒരാൾ ചോദിക്കുമ്പം എന്തെങ്കിലും തരൂ, എനിക്ക് വിശക്കുന്നു എന്ന് പറയുമ്പം ആ ആടിനെ കണ്ടു വേണം നമ്മൾ കൊടുക്കാൻ എന്നാണ്. വെറുതെ പൈസ ദൂർത്തടിച്ചു കൊടുക്കുന്ന അടിച്ചു പൊളിക്കുന്ന ആളിന് നമ്മൾ ദാനം ചെയ്യരുത്. അപ്പം പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട് അല്ലെ? അതേപോലെയാണ് നമ്മൾ ചെയ്യാനെന്ന് പറയുന്നത്. അപ്പൊ കൊടുക്കുമ്പോൾ അത് അറിഞ്ഞു കൊടുക്കുക, പാത്രം അറിഞ്ഞു കൊടുക്കുക. പക്ഷെ നമ്മൾ ഔദാര്യം കാണിക്കണം.
അത് ആർക്കാണോ എന്നുള്ളത് ശരിയായിട്ടുള്ള ആളിനായിരിക്കണം നമ്മൾ ഔദാര്യം കൊടുക്കേണ്ടത് എന്നാണ്. അപ്പൊ നമ്മളിവിടെ ഏതാണ് ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ചാരിറ്റി എന്നല്ല പറയുന്നത്, ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നതാണ്. നമുക്ക് കിട്ടിയതിന്റെ ഒരു ഭാഗം ഭഗവാന് കൊടുക്കുന്ന. അപ്പൊ രൂപഗോസ്വാമി ഭക്തി രസാമൃത സിന്ധുവിൽ ഇതൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഏതാണ് വരുമാനത്തിന്റെ 50% ഭഗവത് സേവനത്തിനായിട്ടും 25% ബന്ധുമിത്രാദികൾക്കായിട്ടും 25% സ്വന്തം ആവശ്യത്തിന് എപ്പോഴാണോ അത്യാവശ്യം വരുന്നത് അപ്പോൾ ഉപയോഗിക്കാനായിട്ടും നമ്മൾ മാറ്റിവെക്കുക എന്നാണ്. അപ്പം പകുതി ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്, ഭഗവത് ഭക്തർക്ക് വേണ്ടിയിട്ട്, അതേപോലെ ഭഗവാന് എന്തെങ്കിലും സേവകൾ ചെയ്യുന്നത് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ടെമ്പിൾ കൺസ്ട്രക്ഷൻ വരുന്നു, അതിന് നമുക്ക് കൊടുക്കാം. അവിടെ നമ്മൾ അന്നദാനം ചെയ്യുന്നു അല്ലെ, അത് നമുക്ക് കൊടുക്കാം. അങ്ങനെ ഭഗവാന് സമർപ്പിച്ച് നമ്മൾ 50% പറയുന്നതെങ്കിലും നല്ലൊരു വിഹിതം ഭഗവാൻ അർപ്പിക്കണം എന്നാണ്. വരുമാനത്തിന്റെ നല്ലൊരു വിഹിതം. രൂപഗോസ്വാമിയൊക്കെ ഒരു ബോട്ട് നിറച്ച് സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയപ്പോ ഇങ്ങനെയാണ് വീതിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ അന്നം ക്ഷേത്രത്തില് പ്രസാദമായിട്ടാണ് അന്നദാനം നടത്തുന്നത്. അതേപോലെ നമുക്ക് വീട്ടിൽ വരുമ്പോഴും അന്നം കൊടുക്കാം വിശക്കുന്നവനാണെങ്കിൽ. പക്ഷെ അവിടെയും പറയുന്നുണ്ട്, അദ്ദേഹത്തിന് വിശപ്പ് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വിശപ്പ് മാറി അത് കുറച്ച് നേരെ വിശപ്പ് കാണത്തുള്ളൂ. അത് മാറിയാൽ പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഇത് ദഹിച്ച് കഴിയുമ്പോൾ വിശപ്പ് വരും, പിന്നെ അദ്ദേഹം വിശക്കുന്ന ആളായിട്ട് മാറും. അതേസമയം അദ്ദേഹത്തിന്റെ വിശപ്പ് മാറ്റുന്നതിനോടൊപ്പം ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളും പറയണം എന്നാണ്. ബൗദ്ധികമായിട്ടുള്ള ജ്ഞാനം അവർക്ക് നൽകാനായിട്ട്, ഭഗവാന്റെ കാര്യങ്ങൾ പറയാനായിട്ട് നമ്മൾ മറന്നു പോകരുത്, മടിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾക്കായി ഇപ്പൊ പ്രഭുപാദരുടെ കൃതികള് അങ്ങനെയെല്ലാം, കൃഷ്ണ ഭഗവാനെ കുറിച്ചുള്ള കൃതികള്, ഭാഗവതം, പിന്നെ ഏതാണ് ഭഗവത്ഗീത, അതേപോലുള്ള കൃതികളില് പത്മപുരാണം, ഇങ്ങനെ പുരാണങ്ങൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന ധാരാളം കൃതികളുണ്ട്. ശ്രീല പ്രഭുപാദർ തന്നെ ധാരാളം ചെറിയ ചെറിയ കൃതികൾ രചിച്ചിട്ടുണ്ട്. ഓരോ ആശയങ്ങൾ ഓരോ കൃതികളിലായിട്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വിതരണം ചെയ്യാനായിട്ട് നമുക്ക് പൈസ മുടക്കാം. ഇപ്പൊ നമ്മള് ഈ മാസം ഭഗവത്ഗീത മാരത്തോൺ ആണ്. അപ്പൊ അതിന് നമ്മൾ ഭഗവത്ഗീത വാങ്ങി ഇല്ലാത്തവർക്ക് കൊടുക്കാം. ചിലപ്പോ പൈസ ഇല്ലായിരിക്കും, പലർക്കും 400 രൂപയാണ്, ചിലർക്ക് അതെടുക്കാൻ കാണത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഭഗവത്ഗീത വാങ്ങി കൊടുക്കാം. ഭാഗവതം വാങ്ങിച്ചു കൊടുക്കാൻ ഒരുപാട് പൈസ ഉള്ളവർക്ക് ആകാം. 10,500 രൂപയാണ് ഭാഗവത സെറ്റ്. അത് അത്രയ്ക്കുള്ളവർക്ക് അതിന് വേണ്ടിയിട്ട് ചെലവാക്കാം, വീട്ടിൽ വാങ്ങി വെക്കാനും ഒക്കെ പറ്റും. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ സമയവും കഴിവുകളും എല്ലാം ഇതിന് വേണ്ടിയിട്ട് ചെലവഴിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള തരത്തിൽ ഉപയോഗിക്കുക. നേരത്തെ അനുകമ്പ എന്ന് പറഞ്ഞില്ലേ, അനുകമ്പയുടെ ഒരു ഭാഗമായിട്ട് ദാനം വരും, കൊടുക്കൽ വരും. അപ്പോ നമ്മൾ മറ്റുള്ളവരെ സഹായം ചെയ്യുക. ദരിദ്രർ കാണും അല്ലെ, പിന്നെ പ്രായമായവർ കാണും, ദുരിതം അനുഭവിക്കുന്നവർ കാണും, അസുഖം മൂലം ദുരിതം അനുഭവിക്കുന്നവർ കാണും. അവർക്കൊക്കെ വേണ്ട സേവനം ചെയ്യാം. പണമായിട്ടും ആളായിട്ടും ഒക്കെ സഹായങ്ങൾ ചെയ്യാം. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് സന്യാസിമാർ, സാധുക്കൾ, ഭഗവാന്റെ ഭക്തരാണ്, ഭഗവാന്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ്. അപ്പൊ കൃഷ്ണാവബോധ പ്രചാരകരാണ്. അവരെയെല്ലാം നമ്മൾ വേണ്ട വിധത്തിൽ സൽക്കരിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ വേണം എന്നാണ് പറയുന്നത്. വേണ്ട പ്രോത്സാഹനവും എല്ലാം നമ്മൾ കൊടുക്കണം. അവരെ ആദ്യം അവർക്ക് വീട്ടിൽ ക്ഷണിച്ച് അവർക്ക് ആതിഥേയത്വം ഒക്കെ നമുക്ക് നൽകാൻ പറ്റും എന്നാണ്. അതിഥി ദേവോ ഭവ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അവരെല്ലാം ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്, പ്രതിനിധികളാണ്. അപ്പൊ അവരെ സൽക്കരിക്കുന്നത് ഭഗവാനെ സൽക്കരിക്കുന്നതിന് തുല്യമായിട്ട് വരും. അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ആത്മീയ തത്വങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് നമുക്കും പങ്കാളികളാകാനായിട്ട് സാധിക്കും. അടുത്ത് വരുന്നത് ആസ്തിക്യം അല്ലെങ്കിൽ വിശ്വാസം ആണ്. വിശ്വാസം, ശ്രദ്ധ എന്ന് നമ്മൾ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ഒക്കെ പഠിക്കുന്നുണ്ട്. ശ്രദ്ധ 9 ഘട്ടങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഭക്തിയിലെത്താനുള്ള 9 ഘട്ടങ്ങൾ എല്ലാവരും പഠിച്ചതാണ്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം,
അവസാന ഘട്ടമാണ് പ്രേമം, അല്ലെ? ഭഗവാനോടുള്ള കൃഷ്ണപ്രേമം. അപ്പൊ ഇതിൽ ആദ്യമായിട്ട് വരുന്നത് ശ്രദ്ധ. ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസം. ആരിലൊക്കെ വിശ്വാസം വേണം? ഭഗവാനിൽ വിശ്വാസം വേണം, നമ്മുടെ ആത്മീയ ഗുരുവിൽ വിശ്വാസം വേണം, ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിശ്വാസം വേണം. അപ്പൊ പല പല ഗ്രന്ഥങ്ങൾ കാണും, അതിൽ യഥാർത്ഥത്തിൽ വരുന്ന ഗ്രന്ഥങ്ങളാണ് ഇത്. ഏത് വഴിയാണ്? ഗുരു പരമ്പര വഴി വരുന്ന ശുദ്ധ ഭക്തർ, വൈഷ്ണവ ഭക്തർ എഴുതിയ ഗ്രന്ഥങ്ങളിലാണ് നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത്. പലരെഴുതി പല വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നതിലല്ല നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത്. ഭഗവാൻ പറഞ്ഞതാണ് ഭഗവത്ഗീത, ഭഗവാന്റെ ഭക്തൻ പറഞ്ഞതാണ് ഭാഗവതം, അല്ലെ? അപ്പൊ അതേപോലുള്ള കൃതികളില് അത് നമുക്ക് പരമ്പരയായിട്ട് പകർന്നു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഗുരുക്കന്മാരുടെ വാക്കുകളിലും ഗുരുക്കന്മാർ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ്, അല്ലെ? അപ്പൊ ഭഗവാനിൽ വിശ്വസിക്കുന്ന പോലെയാണ്. അപ്പൊ ഭഗവാന്റെ പ്രതിനിധികളിലും അതുപോലെ തന്നെ ഭഗവാനിൽ നിന്നും ഉത്ഭവിച്ചതും അതേപോലെ അശുദ്ധ ഭക്തരായിട്ടുള്ള വൈഷ്ണവർ എഴുതിയ ഗ്രന്ഥങ്ങളിലും നമ്മൾ വിശ്വാസം അർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ നമ്മൾ തദ്വിധി പ്രതിപാദേന നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ അതേപോലെ 34-ാമത്തെ ശ്ലോകമായിട്ട് വരുന്നുണ്ട്. ഗുരുവിന് നമ്മളെല്ലാം സമർപ്പണം ചെയ്ത് ഗുരുവിന്റെ വാക്കുകൾ വിശ്വസിച്ച് ഗുരുവിന്റെ പാതയിൽ നമ്മളും ഉറച്ചു നിൽക്കുക. നമ്മളിപ്പോ പ്രഭുപാദർ പറയുന്നത് പോലെ എല്ലാം നമ്മൾ കേൾക്കുന്നു, വിശ്വസിക്കുന്നു, ആ പാത നമ്മളും പിന്തുടരുന്നു. അതേപോലെ തന്നെ സാധുക്കൾ, സന്യാസിമാർ പറയുന്ന കാര്യങ്ങളും ശാസ്ത്ര ഗ്രന്ഥങ്ങളും ഇവയെല്ലാം നമ്മൾ ആധ്യാത്മിക ലക്ഷ്യം നേടുന്നതിന് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതേപോലെ തന്നെ നമുക്ക് ശുഭാപ്തി വിശ്വാസം. നമ്മളിവിടെ വന്നിട്ട് കൃഷ്ണാവബോധത്തിൽ വന്നിട്ട് ഞാനങ്ങ് പുരോഗമിച്ചില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭക്തി വികസിച്ചില്ലല്ലോ എന്ന് നമ്മൾ വിചാരിച്ച് നിരാശപ്പെടേണ്ട. ഇപ്പൊ ഭഗവാൻ ഭക്തവത്സലനാണ്, കാരുണ്യം, അല്ലെ? കരുണാമയനാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഭക്തനെ ഒരിക്കലും ഭഗവാൻ കൈവെടിയിട്ടില്ല. അപ്പൊ അങ്ങനെ നമുക്ക് ഭഗവാനിൽ വിശ്വാസം വരുമ്പോ നമുക്ക് പ്രതീക്ഷ ഉണ്ടാകും, ശുഭാപ്തി വിശ്വാസം ഉണ്ടാകും. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് ധാമത്തിലെത്തുക, അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തരായിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കാം. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ സംശയരോഗം മാറ്റണം എന്നാണ് പറയുന്നത്. അസന്തുഷ്ടിയും സംശയരോഗം. അപ്പൊ ഈ ഗുരു പറയുന്നതൊക്കെ ശരിയാണോ അല്ലെങ്കിൽ ഭഗവാൻ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള സംശയം, അതൊന്നും നമുക്ക് പാടില്ല. ഭഗവാനിലും ഗുരുവിലും ഒക്കെ വിശ്വസിക്കണം. അപ്പോഴേ നമുക്ക് സന്തോഷം ഉണ്ടാവും. അവരുടെ വാക്കുകളും തത്വങ്ങളും എല്ലാം നമ്മൾ കേട്ട് ഹൃദയസ്ഥമാക്കി അതനുസരിച്ച് നമ്മൾ ജീവിക്കത്തുള്ളൂ. അപ്പൊ ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടാക്കാനായിട്ട് ഏത് സഹായിക്കും? സന്തുഷ്ടിയും അതേപോലെ തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ശുഭാപ്തി വിശ്വാസവും ഭഗവാനിലുള്ള വിശ്വാസവും ഗുരുവിലുള്ള വിശ്വാസവും എല്ലാം നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 9 നവയുധ ഘട്ടങ്ങൾ, അല്ലെ? ആ ഘട്ടങ്ങളെല്ലാം നമ്മളെ ഫോളോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ശ്രദ്ധ, അടുത്ത സാധുസംഘം. അപ്പൊ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ് സാധുസംഘം, സത്സംഗം, ഭക്തരുടെ സംഘം. അപ്പൊ അത് പിന്നെ ഭജനക്രിയ, നമ്മൾ കൂടുതലായിട്ട് ഭഗവാന് ഭജിക്കുന്നു. പിന്നെ അനർത്ഥ നിവൃത്തി, അങ്ങനെയൊക്കെ വരുമ്പോ നമ്മളെ കാമക്രോധ ലോഭ ഇതെല്ലാം മാറാനായിട്ട് നമ്മൾ അഹങ്കാരം ഇതൊക്കെ മാറാനായിട്ട് സഹായിക്കും എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ നിഷ്ഠ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഇതെല്ലാം ഭഗവാനിലെ പൂജ നടത്തുക. നമ്മളിപ്പോ രാവിലെ നടത്തുന്നെങ്കിൽ എന്നും രാവിലെ തന്നെ നടത്താം. അപ്പൊ പിന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കാനും പിന്നെ ഒക്കെ നമുക്ക് കൂടുതൽ താല്പര്യം വരും. രുചി ബുക്കുകൾ വായിക്കാനും നാമം ചൊല്ലാനും ഒക്കെയുള്ള രുചി. ആസക്തി എന്ന് പറയുമ്പോൾ ഭഗവാനിലോട്ട് ആസക്തി, ഭൗതികതയിൽ നിന്നും വിരക്തിയും ഭഗവാനിലോട്ടുള്ള ആസക്തിയും വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ക്രമേണ നമ്മൾ ഓരോ ഭാവത്തിലെത്തും. ഭാവം നമ്മൾ പലത് പഠിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ആരുടെ വേണോ? ഈ രാധാറാണിയുടെ ഭാവം വേണോ, അതോ ശാന്തഭാവം വേണോ, അതോ സാഖ്യഭാവം വേണോ, ദാസ്യഭാവം വേണോ, അങ്ങനെ പല ഭാവങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 12 ഭാവങ്ങളുണ്ട്. അപ്പൊ ആ ഭാവത്തിൽ ഏതെങ്കിലും ഒരു ഭാവത്തിൽ നമ്മൾ എത്തി അവരുടെ പാത പിന്തുടരും. അങ്ങനെ നമ്മൾ യഥാർത്ഥ പ്രേമഭക്തിയിൽ എത്തപ്പെടും എന്നാണ് പറയുന്നത്. ശ്രീല വിശ്വനാഥ ചക്രവർത്തി
മാധുര്യ കാദംബരി എന്ന കൃതിയിലാണ് ഈ നവയുഗ ഘട്ടങ്ങളെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത് വരുന്നത് സ്വാധ്യായ. ഹരേ കൃഷ്ണ. ഇനി 3 മിനിറ്റ് ഉള്ളു. നിർത്തുന്നു, സമയാകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ഇവിടെ നിർത്താം. ഇനിയും പത്തെണ്ണത്തില് 4 ആയുള്ളൂ. ഇനി 6 അപ്പൊ എന്തായാലും ഈ ക്ലാസ്സിൽ തീരത്തില്ല. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുക്കാം. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കണേ. ക്ലോസ് ചെയ്യുന്നത് എവിടാന്ന് അറിയാമോ? മാതാജി ലൈവ് ക്ലോസ് ചെയ്തില്ല. അതെ ഇവിടെ ക്ലോസ് ആയാ? ഇല്ല, ആയിട്ടില്ല. എന്നെ ഹോസ്റ്റ് ആക്കിയാൽ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാം. ശരി. മാതാജി ഉണ്ടല്ലേ? ഹരേ കൃഷ്ണ മാതാജി. കണ്ടില്ല ഞാൻ. ക്ലാസ് ആണ് 8 മണിക്ക്. ഇപ്പൊ വന്നു, അത് മാറ്റിയപ്പോ വന്നു.